ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി പഴം ഉപയോഗിച്ചിട്ടാണ്. ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1 കപ്പ് അരിപ്പൊടി, 1/2 കപ്പ് മൈദ, 2 ശർക്കര, ഉപ്പ് പാകത്തിന്, 10 ചെറുപഴം. ഇത്രയാണ് ഇതിലേക്ക് വേണ്ടത്. ഞാൻ ഈ ഒരു കപ്പിൻ്റെ അളവിനനുസരിച്ചാണ് മെഷർമെൻറ്റ് എടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതുപോലെ ഒരു അരിപ്പ വെച്ച് നമുക്ക് അരിപ്പൊടിയും മൈദയും ഒന്ന് മിക്സാക്കി എടുക്കാം. ഒന്ന് അരിച്ചെടുക്കാം. ഒരു വട്ടം അരിച്ചെടുത്താൽ മതി. അതുപോലെ അതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് അരിച്ചെടുക്കുക. ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ശർക്കര നമുക്ക് ഒന്ന് ഉരുക്കിയെടുക്കണം. കുറച്ച് വെള്ളത്തിൽ ഉരുക്കിയെടുത്താൽ മതി. അതുപോലെ ഈ പഴം നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്കത് ചെയ്യാം. അപ്പോൾ അതുപോലെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു 10 പഴം എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുക. കുറച്ച് വെള്ളത്തിൽ ഉരുക്കിയെടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് ഉരുക്കി വന്നിട്ടുണ്ട്. നമ്മൾ ഈ ബാറ്ററിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ പഴത്തിൻ്റെയും അതുപോലെ ശർക്കരപ്പാനിയുടെയും മിക്സ് ഇതിലോട്ടൊന്ന് ഒഴിച്ച് ഇതൊന്ന് മിക്സാക്കി എടുക്കുക. അധികം വെള്ളമായി പോവരുത്. കുറച്ച് ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കുക. ഇതുപോലെ ഒരു പാനിൽ നമ്മൾ ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടായ ശേഷം നമുക്ക് നമ്മുടെ മിക്സ് ഇട്ടൊന്ന് പൊരിച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരു സ്പൂൺ ഉപയോഗിച്ചുകൊണ്ടാണ് പൊരിച്ചെടുക്കുന്നത്. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇതിൻ്റെ വലുപ്പം കൂട്ടാനും കുറക്കാനൊക്കെ പറ്റും. ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞെടുക്കണം. ഇതിൻ്റെ കളറൊന്ന് മാറണം. ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. പഴംവട അപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു 4 മണി പലഹാരമാണിത്. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക് യു.